ഒറ്ററിയിലോണ്ട് സാധനം മാറാനാട്ടാ എല്ലാവരുടെ നാരങ്ങാക്കുണ്ടിലാന്നുള്ളത്. ഇപ്പൊ ഏത് മഴക്കാലത്തും ഏത് വേനൽക്കാലത്തും പറ്റാത്ത ഒരേ ഒരു വെള്ളച്ചാട്ടം മാത്രമേ നമ്മുടെ നാരങ്ങാക്കുണ്ടും. അതുപോലെ തന്നെ തൊട്ടപ്പുറം അരിപ്പാറയും പിന്നെ തുഷാരഗിരി, അങ്ങനെ 3 വെള്ളച്ചാട്ടമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ ആനക്കമ്പോലും ടോട്ടല് 4 വെള്ളച്ചാട്ടം. അപ്പോൾ ഇവിടുന്ന് കോഴിക്കോട് നിന്ന് മാത്രം വന്നാൽ മതി. നിങ്ങൾക്ക് ഏത് സമയം നല്ല അടിച്ച് പൊളിച്ച് കുടിക്കാൻ പറ്റിയ അടിപൊളി അവസ്ഥയാണ്. ഇപ്പോൾ വിസ്മയ പോലെ വന്നിട്ടുള്ളത്. ഇഷ്ടം പോലെ ആളാന്നൊന്നും പറയാനില്ല. നല്ല കുപ്പിച്ചില്ല് പോലത്തെ വെള്ളം പാറയുടെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിന്റെ അടിത്തട്ട് വരെ കാണാം. അതിന് മാത്രം നല്ല അടിപൊളി വെള്ളമാണ് നമ്മുടെ നാരങ്ങാത്തോടും അരിപ്പാറയും ഉള്ളത്. ഇത് വെറും നമ്മുടെ കോഴിക്കോട് നിന്ന് 45 കിലോമീറ്റർ മാറി വയനാടിന്റെയും നടുവിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് കൊടും വേനലും വന്നാലും വറ്റാത്ത നല്ല അടിപൊളി വെള്ളമാണ് നമുക്കിവിടെ കിട്ടാവുന്നത്. അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളും മറക്കാം. ആനക്കമ്പോയിലാണ് ഈ പറഞ്ഞ 3 വെള്ളച്ചാട്ടവും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കേണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.